ഹായ് ഫ്രണ്ട്സ്, സൂപ്പർ ബോക്സസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഗാർഡനിൽ ഓർക്കിഡ്സ് നമ്മൾ യൂസ് ചെയ്യുന്ന ചെറിയ വളമാണ്, അതായത് ഇറച്ചി കഴുകിയ വെള്ളം. ഇത് കോമൺലി ഒരുവിധം ഓർക്കിഡ് കൃഷി ചെയ്യുന്ന ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ടൈപ്പ് വളമാണ്. കാരണം ഇത് നമുക്ക് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്, അത് മാത്രമല്ല ചിലവും വളരെ കുറവാണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി, വീട്ടിൽ നമുക്ക് എന്തെങ്കിലും ഇറച്ചിയും മേടിക്കാം, കുറച്ച് ചെടിക്കും ഒഴിക്കാം. നമ്മളിത് ചെയ്യുന്നതിനുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മഴയുള്ള ദിവസങ്ങൾ ഒഴിക്കാതിരിക്കുക. കാരണം ഇത് ഫംഗസ് പോലുള്ള അസുഖങ്ങളൊക്കെ വരാൻ ഇത് സാധ്യത കൂടുമെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. സോ അപ്പം അത്യാവശ്യം വെയിലൊക്കെ ഉള്ളൊരു സമയം നോക്കി നമ്മൾ ഓർക്കിഡ്സിന് ഇത് യൂസ് ചെയ്യുന്നതാണ്. ജസ്റ്റ് നമ്മുടെ തവി കൊണ്ട് നമ്മൾ നമ്മുടെ ചെടിയിലേക്ക് അത്യാവശ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കും. കുറച്ച് വാർന്ന് പോകുന്നുണ്ട്. ഇത് നമ്മൾ ഇറച്ചി കഴുകിയതിൽ കുറച്ച് പച്ചവെള്ളം കൂടെ ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വേരുകളിലൊക്കെ നന്നായിട്ട് വീഴുന്ന ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ദേവിടെയും ഒന്നിനുള്ള ഐറ്റംസ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലും നമ്മളിത് ഒഴിച്ചു കൊടുക്കുക. ഇറച്ചി കഴുകിയ വെള്ളം, അരി കഴുകിയ വെള്ളം, അതൊക്കെ ഈ ഓർക്കിഡ്സിന് നല്ല ഫെർട്ടിലൈസറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. കാരണം ഇത് പൂവിടാനും ഇതിൻ്റെ ആ ഒരു ഗ്രീനിഷ് ഒക്കെ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ടൈപ്പ് വളങ്ങൾ വളരെ യൂസ്ഫുൾ ആണെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളതും. അത് മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് അത്രയും റിസൾട്ട് ഉണ്ട്. കാരണം ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പൂവുകളും അല്ലെങ്കിൽ ചെടികളുടെ ഹെൽത്തും കാര്യങ്ങളും നമുക്ക് നന്നായിട്ട് മാറുന്ന അറിയാൻ പറ്റും. അപ്പോൾ ഇനി ഇത് രണ്ട് മാത്രം നമ്മൾ കുറച്ച് കുറച്ചിട്ടവിടെ ഒഴിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കി അങ്ങോട്ട് പോവാം. അങ്ങനെ ബാക്കി നമ്മളിത് ഇവിടെയാണ് വെച്ചേക്കുന്നത്. പുറത്തുകൂടെ വണ്ടിയൊക്കെ പോകുന്നതാണ് സൗണ്ട് കുറച്ച് കുറവായിരിക്കും. ഇത് നമ്മൾ കുറച്ച് നാളായിട്ട് വീട്ടിനകത്ത് നമ്മുടെ സിറ്റൗട്ടിൽ വെച്ചേക്കാണ്. പക്ഷേ ഇപ്പം ഈ ഒരു വളം ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്ത് പുറത്ത് വെച്ചു. കാരണം ഇൻ കേസ് ഇനി മഴയെങ്ങാനും പിടിക്കുകയാണെങ്കിൽ ഒരു സ്മെല്ലുണ്ടാവും ചില സമയത്ത്. അപ്പോൾ അത് വെറുതെ വീട്ടിനകത്ത് കരണമെന്ന് കരുതി. അപ്പോൾ നമ്മൾ വീണ്ടും ഇതിനെ പഴയപോലെ ഇവിടെ അടുത്ത് ഇവിടെയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് വേണം നമ്മൾ ബാക്കി മരുന്നൊക്കെ ഒഴിച്ച്, അല്ല മരുന്നല്ല സോറി, വളമൊക്കെ ഒഴിച്ച് ഇതിനെ റെഡിയാക്കി എടുക്കാനായിട്ട്. ചിലതിലൊക്കെ മുട്ടൊക്കെ വരുന്നുണ്ട്. കാരണം ഇപ്പം കഴിഞ്ഞ സീസണിലെ പൂവെല്ലാം കഴിഞ്ഞ് പുതിയ മുട്ടൊക്കെ വന്നു തുടങ്ങി. ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ എല്ലായിടത്തും ചില സ്റ്റെമ്മുകളിൽ ആക്ച്വലി പഴയ പൂവ് നിൽക്കുന്നുണ്ട്. അറിയാമല്ലോ, ഇത് ഓൾമോസ്റ്റ് ഒരു 2, 3, 4, 5 മാസം 6 മാസം വരെ നിൽക്കുന്ന പൂക്കളൊക്കെ ഉണ്ടെന്നാണ് പറയാറ്. അപ്പോൾ നമുക്ക് ബാക്കി കുറച്ച് മരുന്നിലോട്ട് ഒഴിക്കാം. സോറി, വീണ്ടും വീണ്ടും മരുന്ന് നന്നായി പോകുന്നു. വളം ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം തണലുണ്ട്. ഇത് നമുക്ക് 1-2 ദിവസം ഇവിടെ ഹാങ് ഇട്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം വളമൊക്കെ പിടിച്ച് ഇതങ്ങനെ ഒരു ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം അല്ല. നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു വീക്കിലി വൺസ് അല്ലെങ്കിൽ മന്ത്ലി ഒരു 3 പ്രാവശ്യം എങ്ങാനും നമ്മൾ കൊടുക്കുക, അത്ര നല്ലത്. ഒരുപാട് ഒഴിച്ച് ഇതിനെ ബുദ്ധിമുട്ടാക്കണ്ട. ഇത് ഞാൻ തന്നെ ക്യാമറയും ഹാൻഡിൽ ചെയ്യണം. ഇത് ഒഴിക്കുകയും ചെയ്യുന്ന സമയത്ത് കുറച്ച് വീഡിയോസിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത് ഫോക്കസ് ഔട്ടായി പോകുന്നുണ്ട്, കറക്റ്റായിട്ട് ഇത് കിട്ടുന്നോന്ന് അറിയില്ല. സോ അപ്പോൾ ഞാനിത് ബാക്കി ഒഴിച്ചതിന് ശേഷം നിങ്ങളെ ബാക്കി ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ എല്ലാത്തിനും ഒഴിച്ചിട്ടുണ്ട്. ഇതിന് ഇപ്പം ഒരു ജസ്റ്റ് ഒരു ഒരാഴ്ച നമുക്ക് അറിയാൻ പറ്റും. കാരണം ഇതിൻ്റെ വേരും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ നല്ല പുഷ്ടിയായിട്ട് ഇതിനകത്ത് തന്നെ വളരുന്നുണ്ടാവും. കാരണം ലീഫിലൊക്കെ ഉള്ള പച്ച കളറൊക്കെ നല്ല കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ പൂക്കളാകട്ടെ കുറച്ച് ഹെൽത്തി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഞാൻ വഴി അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ഇതിലെ കുറച്ച് പൂക്കൾ നിൽപ്പുണ്ട്, ഒന്ന് രണ്ട് നമുക്ക് കൊഴിഞ്ഞ് പോകും. കാരണം ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് വെള്ളം വീണാലും ഇതിന് കംപ്ലയിൻ്റ് ആവുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഒരു ഡാൻസിങ് ഗേൾ സ്പെഷ്യൽ നമ്മൾ മുന്നേ പറഞ്ഞ കാര്യമായിരുന്നു. ഇതൊരു വലിയ ഒരുപാട് സൈസുള്ളൊരു പൂവാണത്. ഡാൻസിങ് ഗേളിൻ്റെ ഒരു സൈസ് കൂടിയ ഐറ്റം. നല്ല ഓൾമോസ്റ്റ് എൻ്റെ ലെങ്ത് ഉണ്ട്. ഇത് നിലത്ത് നിന്നും ഇത്രയും ഹൈറ്റിന് ഈ സാധനം പൂത്തു നിൽപ്പുണ്ട് ഒരുപാട് സൈസിൽ. ചെറിയ പൂക്കളാണ്, പക്ഷേ നമ്മുടെ നോർമൽ ഡാൻസിങ്ങുകളെ അപേക്ഷിച്ച് പൂക്കൾ ചെറുതാണ്. പക്ഷേ ഇതിൻ്റെ മൊട്ട് ഒരുപാട് ഒരു ക്വാണ്ടിറ്റി ഒരു ഓൾമോസ്റ്റ് ഒരു 10-500 പൂ ഉണ്ടാവുക ചെറിയ ചെറിയ പൂക്കളായിട്ട്. അതുകൊണ്ട് ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഇത്രയും ഈ ഒരു ലെങ്തിന് ഇത് വന്നിട്ടുണ്ട്. സോ അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഓർക്കിഡ് ഗാർഡനിലെ അപ്ഡേറ്റ്സ്. താങ്ക് യു.